ഹായ് ഹലോ നമസ്കാരം വൺസ് അഗെയിൻ വെൽക്കം ബാക്ക് ടു യെസ് ടു പോസിറ്റീവ് ഇന്നൊരു നല്ല ന്യൂസ് പറയുകയാണ് അതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം പറയാനായിട്ടുണ്ട് അതായത് ഞങ്ങളുടെ പല ക്ലിനിക്കുകളിലും സ്കൂൾ കുട്ടികൾക്ക് STDs ആയിട്ട് വരുന്നുണ്ട് സ്കൂൾ കുട്ടികൾക്ക് സോ പേരൻസിന് എന്താണ് പണി പേരൻസ് കുട്ടികളെ വാച്ച് ചെയ്യുക തന്നെ വേണം നിങ്ങളുടെ കുട്ടികൾ 18 വയസ്സിൽ താഴെയാണ് അതുകൊണ്ട് നിങ്ങൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ അവരുടെ മൊബൈൽ ചെക്ക് ചെയ്യേണ്ടതാണെങ്കിൽ മൊബൈൽ ചെക്ക് ചെയ്യണം അവർ എന്താണ് ചെയ്യുന്നത് എന്താണ് ആക്ടിവിറ്റി എന്താണ് സംഭവം നോക്കണം അതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്വം പേരൻസിന് തന്നെയാണ് വേറെ ആർക്കുമല്ല സോ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ സൂക്ഷിക്കണം നമ്മുടെ സമൂഹം വളരെ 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 മോശമായിട്ടുള്ള ഒരു സമൂഹത്തിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കുട്ടികളും അതിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് സോ പ്ലീസ് നിങ്ങളൊന്ന് കെയർഫുൾ ആയിരിക്കുക നിങ്ങളുടെ കുട്ടികളെ എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ ഫ്രീഡവും അവർ പറയുന്ന എല്ലാം കൊടുത്ത് വളർത്താനായിട്ടല്ല നമ്മൾ പറയുന്നത് നിങ്ങൾ കൺട്രോൾ ചെയ്യുക കുട്ടികളെ അവരുടെ ഭാവിക്ക് വേണ്ടി പ്ലീസ് ഒരുപാട് ആളുകൾ ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ട് മിക്കവാറും എല്ലാ കുട്ടികൾക്കും തന്നെ ഏതെങ്കിലും ഒരു വിധത്തിലുള്ള ലഹരി വസ്തുക്കൾ യൂസ് ചെയ്യുന്നുണ്ട് സോ ദയവ് ചെയ്ത് നിങ്ങളിത് കേൾക്കുന്ന പേരൻസ് ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികളെ ടേക്ക് കെയർ ചെയ്യുക പരിശോധിക്കേണ്ടത് പരിശോധിക്കുക തന്നെ ചെയ്യണം എന്തെങ്കിലും കുട്ടികളിൽ അസ്വാഭാവികമായിട്ട് സംശയം തോന്നിക്കഴിഞ്ഞാൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ചെക്ക് ചെയ്യുക തന്നെ ചെയ്യണം എന്തെങ്കിലും തരത്തിലുള്ള ലഹരി ഇവർ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക തന്നെ ചെയ്യണം അതിനകത്ത് ഒരു അമ്മാന്തവും വിചാരിക്കരുത് ഇതൊരു റിക്വസ്റ്റാണ് എനിവേസ് നമ്മളുടെ ടോപ്പിക്കിലേക്ക് വരാം എനിക്ക് കഴിഞ്ഞ കുറേ ആഴ്ചയായിട്ട് എല്ലാവരും മെസ്സേജ് ചെയ്യുന്നുണ്ട് നിങ്ങളെന്താണ് AGT യെ പറ്റിയുള്ള ന്യൂസുകളൊന്നും പറയാത്തത് എല്ലാ ചാനലുകളിലും അതായത് HIV റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ചാനൽസിൽ ഇത് കാണുന്നുണ്ട് സോ മലയാളത്തിൽ ഒന്ന് ഇട്ട് തന്നുകൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്യുന്നുണ്ട് ഞാനും ഈ ഒരു സംഭവം ലൈവായിട്ട് കണ്ട ഒരാളാണ് പക്ഷേ നമുക്ക് കുറച്ചും കൂടെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടതുകൊണ്ടും മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു സയൻസ് കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ ഒരു സ്റ്റഡിയുടെ കാര്യം പറയുമ്പോഴത്തേക്കും ചില വാക്കുകൾക്കൊക്കെ ഒരു കൺഫ്യൂഷൻ വരാം അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് സമാധാനത്തോടുകൂടി കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റ തരാം എന്ന് വിചാരിച്ചാണ് കുറച്ച് വൈകിയത് എനിവേസ് നമുക്ക് നോക്കാം എന്താണ് AGT103-T ഫേസിൻ്റെ അതായത് ഇത് അറിയാൻ പാടില്ലാത്തവർക്ക് ഒന്നും കൂടെ പറയാം അതായത് ഈ June 9 അമേരിക്കൻ ജീൻ തെറാപ്പി അവർ ഒരു അനൗൺസ്മെൻറ്റ് നടത്തി ഒരു ലൈവ് യൂട്യൂബ് ഇതുവഴിയായിരുന്നു അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയത് പലരും ഇതൊരു HIV കംപ്ലീറ്റ് ക്യൂർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് പക്ഷേ ക്യൂർ അല്ല അത് എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം ഇതൊരു ക്ലിനിക്കൽ ട്രയലാണ് ഒരു റിസേർച്ചിൻ്റെ ക്ലിനിക്കൽ റിസൾട്ടാണ് അവർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് അതെന്തായാലും ഭയങ്കര ഹോപ്പാണ് ഭയങ്കര സന്തോഷമാണ് ആ റിസൾട്ട് കണ്ടപ്പോൾ പേഴ്സണലി എനിക്കും ഉണ്ടായത് അപ്പോൾ എന്താണത് എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത് എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം ഞാൻ മുമ്പ് പറഞ്ഞു June 9 നമ്മളെല്ലാവരും ഏറെ കാലമായിട്ട് കാത്തിരുന്ന ഈ ഒരു അനൗൺസ്മെൻ്റ് വന്നത് ജെഫ് ഗാൽവിൻ എന്ന് പറയുന്ന ആൾ അതായത് അദ്ദേഹമാണ് അമേരിക്കൻ ജീൻ ടെക്നോളജിയുടെ CEO ആണ് അദ്ദേഹമാണ് ഇതൊരു ലൈവ് അനൗൺസ്മെൻറ്റ് നടത്തിയത് എന്താണ് ഈ ജീൻ ടെക്നോളജി എന്ന് നോക്കാം ഇപ്പം നമ്മൾ ഒരു സിസ്റ്റത്തിന് അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിന് സങ്കല്പിക്കുക അതിനകത്ത് എന്തെങ്കിലും വൈറലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വൈറസ് അറ്റാക്ക് ഉണ്ടായി അതിന് നമ്മൾ എന്ത് ചെയ്യും ഏതെങ്കിലും ായിട്ടുള്ള സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് ആ വൈറസിനെ നശിപ്പിക്കും ഇതേ സെയിം ടെക്നോളജിയാണ് ഇവരും എടുത്തിരിക്കുന്നത് അതായത് നമ്മുടെ ശരീരത്തിലെ എഫക്റ്റ് ചെയ്തിരിക്കുന്ന HIV വൈറസിനെ മറ്റൊരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് അത് ഞാൻ വിശദമായിട്ട് അതിലേക്ക് പറയാം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ആ ഒരു ടേം യൂസ് ചെയ്തത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അതിനെ വാഷ് ഔട്ട് ചെയ്ത് കളയുന്ന ഒരു പരിപാടിയാണ് അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ AGT103. അപ്പോൾ എന്താണ് ഇതെന്ന് ഒന്നും കൂടെ വിശദമായിട്ട് നോക്കാം അതായത് നമ്മളുടെ ശരീരത്തു നിന്ന് ചില സെല്ലുകൾ എടുക്കുന്നു അതിനെ മോഡിഫൈ ചെയ്യുന്നു ഫോർ എക്സാമ്പിൾ നമ്മളുടെ CD4 എടുക്കുന്നു അതിനെ മോഡിഫൈ ചെയ്തിട്ട് ജീൻ എഡിറ്റിംഗ് നടത്തുന്നു അതിനുശേഷം അത് നമ്മുടെ ശരീരത്തിലേക്ക് തിരികെ പ്രവേശിപ്പിക്കുന്നു അപ്പോൾ ഈ ഒരു എഡിറ്റ് ചെയ്ത ജീൻ നമ്മളുടെ എൻറ്റയർ ബോഡിയിൽ അതിൻ്റേതായിട്ടുള്ള ആ ഒരു മോഡിഫൈ ചെയ്തിട്ടുള്ള ജീനാക്കി മാറ്റുന്നു അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇതിൻ്റെ റിസൾട്ട് ആദ്യം ഞാൻ പറയാം അതായത് HIV പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ CD4 സെല്ലാണ് നശിക്കുന്നത് CD8 സെല്ലിന് പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല അപ്പം ഈ ഒരു തെറാപ്പി ഒരു 6 ട്രയൽ റൺ പൂർത്തിയാക്കിയത് ഈ 6 സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അവർ AR T മെഡിസിൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തിട്ട് അതായത്
എച്ച് ഐ വിക്ക് കൊടുക്കുന്ന മരുന്നുകൾ കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു തെറാപ്പി ചെയ്തത്, ജീൻ തെറാപ്പി ചെയ്തത്. അപ്പോൾ ഇവരുടെ വൈറൽ ലോഡ്, ഫസ്റ്റ് നമുക്ക് വൈറൽ ലോഡ് നോക്കാം. വൈറൽ ലോഡ് 20 താഴെയായി, അതായത് 20 കോപ്പീസിൽ താഴെയായി. പിന്നെ നമ്മളുടെ സി ഡി ഫോർ സെൽ, എല്ലാവരും ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന ഒരു സാധനമാണ് സി ഡി ഫോർ സെൽ, ഇമ്മ്യൂണിറ്റി സെൽ. അത് കൂടുകയും ചെയ്തില്ല, കുറയുകയും ചെയ്തില്ല, അതേപോലെ തന്നെ സ്റ്റേബിൾ ആയിട്ട് നിന്നു. രണ്ടാമത്തെ കാര്യം, സി ഡി എയ്റ്റ് സെല്ല് വളരെയേറെ ഇംപ്രൂവ് ആവുകയും അത് വളരെയേറെ ആക്റ്റീവ് ആവുകയും ചെയ്തു. അതായത് ഈ മോഡിഫൈ ചെയ്ത ഈ ജീൻ നമ്മളെ ശരീരത്തിൽ കയറിയാൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ എച്ച് ഐ വി നോർമലി ഉള്ള ഒരാൾക്ക്, മരുന്നെടുക്കാത്ത ഒരാളുടെ ശരീരത്തിൽ നമുക്ക് സി ഡി ഫോറും ഉണ്ട്, സി ഡി എയ്റ്റും ഉണ്ട്. പ്രത്യേകിച്ച് സി ഡി എയ്റ്റിന് ഇതൊന്നും സംഭവിപ്പിക്കുന്നില്ല, എന്നാൽ സി ഡി ഫോർ സെൽസിനെയാണ് ഇവർ നശിപ്പിക്കുന്നത്. അതായത് നമ്മളുടെ ഇമ്മ്യൂണിറ്റി സെൽസിനെ, രോഗപ്രതിരോധ ശേഷിയെ അളക്കുന്ന സെൽസിനെയാണ് ഇവൻ നശിപ്പിക്കുന്നത്. അപ്പോൾ ഈ മോഡിഫൈ ചെയ്ത ജീൻ അങ്ങോട്ട് കയറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ സി ഡി ഫോർ സ്റ്റേബിൾ ആവുകയും നേരെ മറിച്ച് സി ഡി എയ്റ്റ് ആക്റ്റീവ് ആവുകയും ഈ വൈറസുകളെ സി ഡി എയ്റ്റ് കൈകാര്യം ചെയ്യുകയും ചെയ്യും. അതായത് സി ഡി ഫോറിനെ നശിപ്പിക്കുന്ന വൈറസുകളെ സി ഡി എയ്റ്റ് വലിയേട്ടൻ വന്ന് അടിച്ചെല്ലാവരെയും നിരത്തും എന്ന് പറയുന്ന പോലെ തന്നെ ഈ സി ഡി എയ്റ്റ് ഇവരെ അടിച്ച് നിരപ്പാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടുള്ള പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ വൈറൽ ലോഡ് കുറയുന്നു, ദാറ്റ് മീൻസ് ഇവർ അൺഡിറ്റക്റ്റബിൾ ആയിട്ട് തുടരുന്നു. രണ്ട്, ഇവർ സി ഡി ഫോർ കുറയുന്നില്ല, അത് നമുക്ക് ബാക്കി ഫുഡുകളിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെയും സി ഡി ഫോർ നമുക്ക് കൂട്ടിയെടുക്കാം, അത് സ്റ്റേബിൾ ആയിട്ട് തന്നെ നിൽക്കും എന്നാണ് റിസൾട്ട് പറയുന്നത്. അതിനെപ്പറ്റി ഞാൻ എത്ര നോക്കിയിട്ടും എനിക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നിങ്ങളിലേക്ക് തരാൻ പറ്റുന്നില്ല. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. തീർച്ചയായിട്ടും അതിൻ്റെ അടുത്ത അനൗൺസ്മെൻറ്റ് വരുമ്പോഴത്തേക്കും ഞാനത് കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇതിനകത്ത്, അതായത് ഈ ജീൻ എഡിറ്റിങ്ങിൽ നമ്മൾ സി ഡി എയ്റ്റിനെയാണ് നായകനായിട്ട് പ്രതിഷ്ഠിക്കുന്നത്. സി ഡി എയ്റ്റാണ് ബാക്കിയുള്ളവന്മാരെയെല്ലാം അടിച്ചൊതുക്കാനായിട്ട് ഈ ഒരു മോഡിഫിക്കേഷൻ വരുത്തുന്നത്. അപ്പം നമ്മളൊരു ട്രയലാണ്, അല്ലെങ്കിൽ ഒരു പുതുതായിട്ട് ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മെഡിസിൻ അല്ലെങ്കിൽ ഒരു വാക്സിൻ ഒക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റവും അധികം നോക്കേണ്ടത് ഇത് എടുത്ത ആളുകളുടെ സേഫ്റ്റിയാണ്. സോ ഈ ടെസ്റ്റ് ട്രയലിൽ ഇവരുടെ സേഫ്റ്റിക്ക് യാതൊരു വിധത്തിലുള്ള പ്രോബ്ലംസും ഉണ്ടായില്ല. രണ്ടാം കാര്യം, ഈ ഒരു ജീൻ എഡിറ്റിംഗ് ആണ്, ജീൻ പോലുള്ള കാര്യങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ട് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ വരുന്നുണ്ടോ, അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള സംഭവങ്ങൾ വരുന്നുണ്ടോ എന്നാണ് രണ്ടാമത്തെ ഒരു വലിയ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം. കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ പരീക്ഷണം നടത്തിയ വിധത്തിൽ അങ്ങനത്തെയും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. സോ നമ്മൾ നോക്കിയ 3 കാറ്റഗറീസ്, അതായത് വൈറൽ ലോഡ് സപ്രഷൻ, അവരുടെ സേഫ്റ്റി, 2 ജീൻ എഡിറ്റിംഗ് മൂലമുള്ള മറ്റെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ്, ഇതൊന്നും തന്നെ ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. സോ ഇത് വളരെയേറെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് തന്നെയാണ് ഈ ഒരു അമേരിക്കൻ ജീൻ തെറാപ്പി അല്ലെങ്കിൽ ജീൻ ടെക്നോളജീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഒരു ഫസ്റ്റ് ട്രയൽ മാത്രമാണ് കഴിഞ്ഞത്. ഇനി നമ്മൾ ഇതിൻ്റെ ഫേസ് 2 പോകാൻ പോവുകയാണ്. അതിനുവേണ്ടി FDA അപ്രൂവലിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ അവിടെ നിന്ന് കിട്ടാൻ കഴിഞ്ഞത്. അതായത് ഇതിപ്പം 6 ട്രയൽ റൺ നടത്തിയത്. ഇനി വലിയൊരു ആൾക്കാരിലേക്ക്, അല്ലെങ്കിൽ 1,000 അല്ലെങ്കിൽ 10,000 അടുത്ത ഒരു ട്രയൽ റൺ നടത്താനായിട്ട് FDA ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയുടെ ഒരു അപ്രൂവലിന് വേണ്ടി അവർ വെയിറ്റ് ാണെന്നാണ് ഏറ്റവും പുതിയ ട്വീറ്റ് വന്നിരിക്കുന്നത്. ഇനി ഈ അമേരിക്കൻ ജീൻ ടെക്നോളജി കമ്പനിയെ പറ്റി നമുക്ക് പറയാം. ഇത് ഭയങ്കര നമ്മൾ ക്യൂറബിൾ അല്ല എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ ഭയങ്കര കോംപ്ലിക്കേഷൻസ് ഉള്ള രോഗങ്ങളിൽ നിന്നും ജീൻ തെറാപ്പി വഴി പുതിയ മെഡിസിൻസ് കണ്ടെത്തുക, അല്ലെങ്കിൽ പുതിയ ക്യൂർ കണ്ടെത്തുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇവർ പല മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. സോ ഈ ഒരു റിസൾട്ട്, അതായത് എച്ച് ഐ വിയിൽ ഇവർ വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്, ഈ ഒരു റിസൾട്ട് പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ, അതായത് ഇത് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഇവർ ഒരു സെപ്പറേറ്റ് കമ്പനിയായിട്ട് ഇതിനെ ഫോം ചെയ്യുകയാണ്. അത് ആഡ് ഇമ്മ്യൂണി എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ടാണ് ഇവരിത് ഫോം ചെയ്തിരിക്കുന്നത്. ഇതൊരു പബ്ലിക് ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടിയും റിസർച്ചുകൾ കൂടുതൽ വിപുലമാക്കുന്നതിന് വേണ്ടിയും നാളെ ക്യുർ മെഡിസിൻ വരാനായിട്ടുള്ള റിസർച്ചിലേക്ക് ഉതകുന്ന തരത്തിൽ ഇതിനെ ആക്കുക എന്നുള്ള
രീതിയിലാണ് അവർ ഈ ആഡ് ഇമ്മ്യൂണി എന്ന് പറയുന്ന കമ്പനിയായിട്ട് ഇത് ഫോം ചെയ്തിരിക്കുന്നത്. ഓൺലി ബിക്കോസ് ഈ ഒരു ട്രയൽ റൺ സക്സസ് ആയതുകൊണ്ട് തന്നെ, ട്രയൽ റൺ സക്സസ് ആകുമ്പോൾ അറിയാം, ഇതിൽ തന്നെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയേറെ പ്രതീക്ഷയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം. പ്രത്യേകിച്ച് ജീൻ്റെ മാജിക് എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര പവർഫുള്ളാണ്, നമുക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടി ആഡ് ഇമ്മ്യൂണോ എന്ന് പറയുന്ന ഇമ്മ്യൂണി എന്ന് പറയുന്ന കമ്പനിയും ഫോം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഇത് വളരെയേറെ പ്രതീക്ഷ നൽകുന്ന ഒരു ന്യൂസാണ്, പ്രതീക്ഷ നൽകുന്ന ഒരു കമ്പനിയാണ്. അവർക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണല്ലോ അവർ സെപ്പറേറ്റ് വലിയൊരു കമ്പനിയായിട്ട് ഇത് ഫോം ചെയ്തേക്കുന്നത്. ഇതിന് ഈ റിസൾട്ടിന് ശേഷമാണ് ഇതിൽ ഈ ഡെവലപ്മെൻ്റ് എല്ലാം ഉണ്ടായതെന്നും കൂടെ സൂചിപ്പിക്കുന്നു. അതുമാത്രമല്ല, ഈ AGT യുടെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു 10 സ്റ്റെപ്പുകളുള്ള ഒരു പ്രോസസ്സ് ഉണ്ട്. അവരത് കൃത്യമായിട്ട് അവരുടെ വെബ്സൈറ്റിലും എല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ആ ഒരു സ്ലൈഡും ഇവിടെ കാണിച്ചു തരുന്നതാണ്. അപ്പം എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ, കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളുടെ ഇംഗ്ലീഷ് ചാനലിൽ ഉണ്ടാവും. അപ്പം അതിനായിട്ടും കാത്തിരിക്കുക. ഞാൻ മാക്സിമം എല്ലാവർക്കും അറിയാവുന്ന, മനസ്സിലാക്കാവുന്ന രീതിയിലാണ് മലയാളം ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിനകത്ത് ചോദിക്കാവുന്നതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കട്ടെ, ഇതൊരു ക്യുവർ മെഡിസിൻ അല്ല. അതായത് വർഷങ്ങൾ നമ്മൾ ഈ ലോങ് ആക്ടിങ് AR T എന്നൊക്കെ പറയുമല്ലോ, അതായത് നമ്മൾ 6 മാസത്തിലൊന്ന് അല്ലെങ്കിൽ 3 മാസത്തിലൊന്ന് ഇഞ്ചെക്ഷൻ എടുക്കുന്ന AR T ഡ്രഗാണ് ഈ വർഷം നമുക്ക് വരാൻ പോകുന്നത്. ഇതേമാതിരി തന്നെ ലൈഫിൽ ഒരു തവണ മോഡിഫൈ ചെയ്ത് CD4 സ്റ്റേബിളായിട്ടും വൈറലോഡ് അൺഡിറ്റക്റ്റബിളുമായിട്ടും ഇരിക്കുന്ന ഒരു മെത്തേഡാണ് ലോങ് ആക്ടിങ് AR T. ഇതും രണ്ടും രണ്ടാണ്. ലോങ് ആക്ടിങ് AR T every 2 months അല്ലെങ്കിൽ 6 months വാക്സിൻ മെഡിസിൻ എടുക്കണം, അതായത് ഇഞ്ചെക്ഷൻ എടുക്കണം. ഇതെന്ന് പറഞ്ഞാൽ ഒരു തവണ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ലോങ് നമ്മൾ ഈ ഒരു ലെവലിൽ നിൽക്കും. അപ്പോൾ ഒരു സംശയം ഉണ്ടാവും, ഇതിനെ ക്യുവർ എന്നാണ് പറയുന്നത്? ഒരിക്കലുമല്ല, ക്യുവർ എന്നല്ല പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളുടെ ശരീരത്തിൽ ആൻറ്റിബോഡീസ് തീർച്ചയായിട്ടും ഉണ്ടാവും. അതായത് ആൻറ്റിബോഡിയുടെ പ്രശ്നം എവിടെയുള്ളത്? നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോവുക, അല്ലെങ്കിൽ നമ്മളൊരു മറ്റേ ടേം ഇൻഷുറൻസ് LIC പോലുള്ള ഇൻഷുറൻസ് ഒക്കെ എടുക്കുമ്പോൾ അവർ കൂടിക്കൊണ്ടുപോയി ചെക്ക് ചെയ്യിക്കും. ഇതൊക്കെ സത്യം പറഞ്ഞാൽ മാറ്റേണ്ട കാലം കഴിഞ്ഞു, പക്ഷേ ചെക്ക് ചെയ്യിക്കും. ആ ഒരു സമയത്തൊക്കെ കാണിക്കുന്നത് ഈ ആൻറ്റിബോഡീസാണ്. ഇവർ വളരെ എളുപ്പത്തിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി ആൻറ്റിബോഡീസാണ് ചെക്ക് ചെയ്യുന്നത്. സോ അത് തീർച്ചയായിട്ടും കാണിക്കും. എല്ലാവർക്കും അങ്ങനെ ഒരു സംശയം ഉറപ്പായിട്ടുണ്ടാവും, ആ ഒരു മെസ്സേജ് എനിക്ക് വരും എന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇതൊരു ക്യുവർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു പ്രോമിസിങ് ആയിട്ടുള്ള, ലൈഫിൽ ഒരു തവണ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഏതായാലും വളരെയേറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഒരുപാട് സന്തോഷം. അപ്പം എത്രയും വേഗം ഇത് പ്രാബല്യത്തിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാം നല്ലപടിയായിട്ട് അവസാനിക്കട്ടെ, അല്ലേ? എല്ലാം നല്ലപടിയായിട്ട് എത്രയും വേഗം അടുത്ത റിസൾട്ട് വരട്ടെ. അപ്പോൾ ഇതിൻ്റെ ഫേസ് 2 വരുമ്പോഴത്തേക്കും ഞാൻ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ കൂടുതൽ സ്റ്റഡി റിപ്പോർട്ട്സുകളും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം. നന്ദി, നമസ്കാരം.